അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നലെ ഗോൾഫ് കളിക്കാൻ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏത് കണ്ണിട്ടെന്ന് അറിയില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് എമ്മോട്ടിട്ടുണ്ട്. എമ്മേറ്റ് പുട്ടൊക്കെയാണ് ഗൈസ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കണ്ണ്. അപ്പോൾ നമുക്ക് വൺ ടാപ്പ് അടിക്കാൻ നോക്കാം. എനിക്ക് വൺ ടാപ്പ് അടിക്കാൻ അങ്ങനെയൊന്നും അറിയില്ല, പക്ഷെ നല്ല അത്യാവശ്യം അറിയാം ഗൈസ്. അപ്പം നമ്മൾ വൺ ടാപ്പ് അടിക്കാൻ ഗൈസ് ആരും വന്നില്ല ഗൈസ്. എനിമീസ് ഒന്നും കാണാനില്ല ഗൈസ്, എനിക്ക് എനിമീസിനെ കാണാനില്ല ഗൈസ്. എവിടെയാണ് അവർ ഗൈസ്? രണ്ടുപേരും മുടികൾ കയറിയാണ് ഗൈസ്. ഗൈസ് വൺ ടാപ്പ് കയറണില്ല. ഒരു വൺ ടാപ്പ് തലടിച്ച് പൊളിച്ചിട്ടുണ്ട് ഗൈസ്. 290 കയറിയുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ചാടി ചെന്ന് തിരിഞ്ഞ് നമുക്ക് അവനെ വൺ ടാപ്പ് അടിക്കാം ഗൈസ്. ഒന്നും കയറിയില്ല ഗൈസ്. 4 ഒക്കെ വെച്ച് കയറുന്നുണ്ട് ഗൈസ്. ആകാശം കാണാൻ ഇതേത് ഇപ്പോൾ കണ്ടു ഗൈസ്. ഗൈസ് അവൻ കുട്ടിപ്പൊക്കെ വെച്ച് നല്ല കുത്തിപ്പിടിക്കും ഗൈസ്. 4 ഡാമേജ് കയറി ഗൈസ്. ഞാൻ ഇപ്പോൾ പടം ഊഫ് ഗൈസ്. കുത്തി പിടിച്ചെങ്കിൽ അവനെ കൊന്നു ഗൈസ്. നമുക്ക് എമൗണ്ടിട്ട് അവനെ വെറുപ്പിക്കാം ഗൈസ്.